കേരളത്തിലുണ്ടായ അതിശക്തമായ മഴയെ തുടർന്ന് കഴിഞ്ഞ ദിവസം പത്തനംതിട്ട ജില്ലയിൽ വെസ്റ്റോതറ കുന്നത്തുമൺ എന്ന് പറയുന്ന സ്ഥലത്ത് വെള്ളം കയറി കിടക്കുന്ന ദൃശ്യങ്ങളാണ് നമ്മളിപ്പോൾ കാണുന്നത്. അവിടെ പല ആൾക്കാരുടെയും വീട്ടിലും പല ആൾക്കാരുടെ വീടിൻ്റെ മതിലൊക്കെ ഇടിഞ്ഞ് കൃഷി സ്ഥലങ്ങളിലെല്ലാം വെള്ളം കയറി കിടക്കുവാണ്. ഇപ്പോൾ ഇതാണ് ഇവിടുത്തെ അവസ്ഥ. ഇവിടെ വെള്ളം കയറാൻ കാരണം ഇവിടെ തൊട്ടടുത്ത് തന്നെ പമ്പാ നദി എന്ന് പറയുന്ന നദിയുണ്ട്. ഇതിപ്പോൾ കാണുന്നത് പമ്പാ നദിയാണ്. ഈ നദി കരകവിഞ്ഞൊഴുകുകയാണ്. കാരണം ഇവിടുത്തെ ഡാമുകളും നല്ല ശക്തമായ മഴയും ഒക്കെ ഉള്ളത് കൊണ്ട് കരകവിഞ്ഞൊഴുകുന്നത് കൊണ്ടാണ് തീരദേശങ്ങളിലൊക്കെ വെള്ളം കയറുന്നത്.